ഹരേ കൃഷ്ണ. എന്തോ ഒരു പ്രോബ്ലം കാണിച്ചു, അറിയില്ല ലൈവ് എങ്ങനെയാണെന്നുള്ളത്. വന്നിട്ടുണ്ടല്ലോ, ലൈവ് വന്നോ? വന്നിട്ടുണ്ട്. പക്ഷെ വന്നിട്ടുണ്ട്. പ്രൈവറ്റ് ആണെന്ന് പറഞ്ഞാ കാണിച്ചത്, അപ്പൊ അറിയില്ല എന്താണെന്നുള്ളത്. അതെയോ? നോക്കട്ടെ. മാതാജി ഒന്ന് ചൊല്ലി നോക്കി നോക്കൂ. ശബ്ദമൊന്നും ഇങ്ങനെ പുറത്ത് ഇത് എക്കോ ആയിട്ട് വരുന്നില്ല. ഞാൻ പറഞ്ഞത് അതിൽ ഇട്ടപ്പോഴേ സാധാരണ രാധാ ഗോവിന്ദന്റെ ഫോട്ടോ വരാറ്, അത് വന്നില്ല. അതെയോ? എന്തായാലും അതുകൊണ്ട് ലൈവ് ഇടുമ്പോ ഞാനൊന്ന് യൂട്യൂബിൽ പോയി നോക്കി നോക്കാം കിട്ടും എന്തോന്നുള്ളത്. അല്ല, അതോ ഇനി ഇതൊന്ന് കളഞ്ഞിട്ട് തിരിച്ചു വിടാനോ? എന്നാ മാതാജി അങ്ങനെ ചെയ്തോളൂ. ചെയ്യാതാ നല്ലതല്ലേ, കാരണം ശരി. അറിയില്ല എന്താന്നുള്ള. ശരി ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. സ്റ്റോപ്പ് ചെയ്യാൻ പറ്റണില്ലേ? യൂട്യൂബിൽ വന്നിട്ടുണ്ട് മാതാജി, പക്ഷെ രാധാ ഗോവിന്ദന്റെ ഇത് വന്നിട്ടില്ല. ഇല്ലല്ലേ? നോക്കട്ടെ, എന്തായാലും തുടങ്ങാം. തുടങ്ങും. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് രാധാ ഗോവിന്ദന്റെ തന്നെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് തുടങ്ങാം. ജയ രാധാ മാധവ കുഞ്ച ബിഹാരി, ജയ രാധാ മാധവ കുഞ്ച ബിഹാരി, ജയ ഗോപിജന വല്ലഭ ഗിരിവരധാരി, ജയ ഗോപിജന വല്ലഭ ഗിരിവരധാരി, ജയ യശോദനന്ദന വ്രജ ജനരഞ്ജന, യശോദനന്ദന വ്രജ ജനരഞ്ജന, യമുന തിരവനചാരി, ജയ കുഞ്ച ബിഹാരി, ജയ രാധാ മാധവ കുഞ്ച ബിഹാരി, ജയ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ക്ലാസ് ആണ് നമ്മൾ ഇന്ന് തുടങ്ങാൻ പോണേ. ഞാൻ ഷെയർ ചെയ്യാം. കുറച്ച് നെറ്റ് സ്ലോ ആണ്, അതാണ് പ്രശ്നം എന്ന് കണ്ടിട്ടോ. കുഴപ്പമില്ല മാതാജി, ഞാൻ യൂട്യൂബ് ലിങ്ക് ഇട്ടപ്പോ കുഴപ്പമില്ല. അല്ല മാതാജി, ഞാനേ ഹോസ്റ്റിന്ന് മാറിക്കൊണ്ട് മാതാജി എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കുവോ? ഹോസ്റ്റിന്ന് പോയോ? അതാണ് ഞാൻ പറഞ്ഞില്ല, എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന്. അറിയില്ലേ മാതാജിക്ക്? മാതാജി ഇത് ഹോസ്റ്റ് ആവണില്ലല്ലോ, ഒരു മിനിറ്റ് കേട്ടോ. അതായത് മാതാജി അവിടെ പോയിട്ട് ഹോസ്റ്റിന് അവിടെ ഹോസ്റ്റ് റോള് കൊടുക്കാൻ പറയും. ഹോസ്റ്റ് ഇങ്ങനെ കാണിക്കും, മേക്ക് ഹോസ്റ്റ് എന്ന് കാണിച്ചാൽ മതി. മാതാജി അതിന് വരുന്നതേ ഞാൻ പറയാം. റേസ് ഹാൻഡ് എന്നാണ്, റീനെയിം എന്നാണ് കാണുന്നത്. നോക്കട്ടെ. പറ്റിയോ? ശരി ആയില്ലേ, വന്നില്ലേ? ഫസ്റ്റ് എന്താ ഒരു പ്രശ്നം കാണിച്ചേ. കാണുന്നുണ്ടല്ലോ അല്ലെ? കാണുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ.
അതെ, നമ്മള് കഴിഞ്ഞ ക്ലാസ്സില് ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ ദർശനമാണ്. അർജുനൻ കാണുകയാണ്. അർജുനൻ കണ്ടു കഴിഞ്ഞിട്ടുള്ള അർജുനന്റെ ആ ഒരു എന്താ പറയേണ്ടത്, എങ്ങനെയാ പറയേണ്ടത് എന്നൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലുള്ള അർജുനൻ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. ഭഗവാനെ സ്തുതിച്ചിട്ട് പറയുന്നുണ്ട്, അങ്ങ് ആരാണ്, എന്താണ് അങ്ങയുടെ ഉദ്ദേശം. അപ്പൊ അതുവരെ അർജുനൻ കണ്ടിട്ടുള്ള ഭഗവാനെ അല്ല ആ സമയത്ത് അർജുനൻ കാണുന്നത്. അതുവരെ സഖാവായിട്ടും എന്താ പറയാ അച്ചമ്പങ്ങളുടെ ഭഗവാന്റെ അച്ചമ്പങ്ങളുടെ മോനാണല്ലോ അർജുനൻ. അപ്പൊ അവര് തമ്മില് പ്രായത്തിലും ഒരേപോലെ തന്നെയാണ്. അപ്പൊ അങ്ങനെ ആ ഒരു സുഹൃത് ബന്ധം വളരെയധികം രണ്ടാളും തമ്മിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മളും കൂട്ടുകാരാണെങ്കിൽ അങ്ങനെ ഒരു ബഹുമാനം ഒന്നും കൊടുക്കില്ല. എത്ര വലിയ ശക്തിമാനാണെന്ന് പറഞ്ഞാൽ എന്റെ കൂട്ടുകാരനാണെന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടാവുമല്ലോ. അപ്പൊ അതേപോലെ തന്നെ അർജുനനും അങ്ങനെ തന്നെ ചിന്തിച്ചിട്ട് അർജുനൻ ഭഗവാന്റെ കൂടെ യാദവ സഖാ അങ്ങനെ എല്ലാവരും മുമ്പിൽ വെച്ച് കളിയാട്ടം അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ അർജുനൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ വെച്ചിട്ടുള്ള ഭഗവാന്റെ ആ ഒരു ഭാവപ്പകർച്ച അത് കണ്ടോടുകൂടെ അർജുനന് മനസ്സിലാവാണ്, സാധാരണക്കാരനല്ല എൻ്റെ അടുത്തിരിക്കുന്നത്. ഒരു സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറമാണ് ഭഗവാനെ പറ്റി അർജുനൻ കാണുന്നത്. അപ്പൊ അർജുനന് അത് കണ്ടപ്പോ മനസ്സിലായി, ഇനി എന്താ പറയാ ഇവിടെ അർജുനനെ ഇനി ആ തമാശ കളിയല്ല വേണ്ടത് എന്ന് അർജുനന് മനസ്സിലാക്കാണ്. അപ്പൊ അർജുനൻ എന്നിട്ട് ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. സ്തുതിച്ചു കഴിഞ്ഞിട്ട് അർജുനൻ ഭഗവാനോട് പറയാണ്, എനിക്ക് ഇതെല്ലാം കണ്ടിട്ട് പേടിയാവണു. എനിക്ക് മാത്രമല്ല എല്ലാവരും ഇത് കണ്ടിട്ട്, ആൾക്കാരെല്ലാവരും ചുറ്റുപാടിങ്ങനെ തീ ആളണ പോലെ, എത്രയാ ഒരു സഹസ്രം സൂര്യന്മാർ ഉദിച്ചാലുണ്ടാവണ തേജസ് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തതിന് അപ്പുറത്തുള്ള തേജസ്സാണ്. അപ്പൊ ആ തേജസ് കണ്ടിട്ട് അർജുനന് പേടിയാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനൻ അത് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റുന്നതിന് അപ്പുറമാണല്ലോ. അതുകൊണ്ടാണ് അർജുനൻ അങ്ങനെ പറയണതാണ്. അത് കഴിഞ്ഞിട്ട് അർജുനൻ ചോദിക്കുകയാണ്, അങ്ങ് ആരാണ്, എനിക്ക് അങ്ങയെ പറ്റി, അതായത് ഇതുവരെ കണ്ട ആളല്ലാത്തോണ്ട് ചോദിക്കുകയാണ്, അങ്ങ് ആരാണ്, എന്താണ് അങ്ങയുടെ ശരിയായിട്ടുള്ള ഇത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ ഇനി അതിനുള്ള ഉത്തരാണ് പറയാൻ പോകുന്നത്. ഇവിടെ ശ്ലോകം 31 മുതല് ഭഗവാൻ അർജുനന്റെ ചോദ്യങ്ങൾക്ക് 2 ചോദ്യം ചോദിക്കുകയാണ് അർജുനൻ. അതിനുള്ള ഉത്തരം കൊടുക്കാൻ പോവാണ്. ശ്ലോകം 31. ആഖ്യാഹിമേ കോ ഭവാൻ ഉഗ്രരൂപോ നമോസ്തുതേ ദേവ പരപ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തി. അപ്പൊ അതുവരെ അർജുനൻ ഇങ്ങനെ ഭഗവാനെ പറ്റി ഓരോന്നും പറയുന്നുണ്ട് അല്ലെ, ഈയാമ്പാറ്റകൾ വന്നു പോയ പോലെയൊക്കെയാണ്. എന്നിട്ട് ചോദിക്കണ ക്വസ്റ്റ്യനാണ്, ദേവാദിദേവ ഉഗ്രമൂർത്തിയായിട്ട് ഭഗവാനെ ഒരിക്കലും നമുക്ക് അങ്ങനെ ഉഗ്രമൂർത്തിയായിട്ട് കാണാൻ പറ്റില്ല അല്ലെ. എപ്പോഴും പുഞ്ചിരിച്ചോണ്ട് എല്ലാവരുടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഭഗവാന്റെ ആ പുഞ്ചിരി ആ മുഖത്തൊന്നും ഒരിക്കലും മാറിയിട്ടില്ല. എത്ര കളിയാക്കിയാലും ശരിയാണ്, എത്ര നന്നാക്കി പറഞ്ഞാലും സ്തുതിച്ചാലും അതൊന്നും ഭഗവാന് ഇവിടെ ഒരു പ്രശ്നമല്ല. അങ്ങനെയുള്ള ഭഗവാനെയാണ് വിളിക്കുന്നത് നമ്മൾ ഉഗ്രരൂപം എന്നൊക്കെ വിളിക്കുന്നത്. സാധാരണ ഭൗതിക ലോകത്തില് ഉഗ്രമൂർത്തിയാണ് അല്ലെങ്കിൽ ഉഗ്രസ്വരൂപമാണ് എന്നൊക്കെ ശിവനെയും അല്ലെങ്കിൽ കാളിയൊക്കെ പറയാ അല്ല. അതേപോലെ ഉഗ്രമൂർത്തിയായിട്ടുള്ളതാണ് നരസിംഹ ഭഗവാൻ. പക്ഷെ ഇവിടെ ഭഗവാൻ സാക്ഷാൽ കൃഷ്ണൻ തന്നെ, ഭഗവാന്റെ വിസ്തരണങ്ങൾ തന്നെ, എന്നാലും ഇവിടെ സാക്ഷാൽ ആ പുഞ്ചിരിച്ചോണ്ടിരിക്കുന്ന കൃഷ്ണനെയാണ് പറയാണ് ഉഗ്രമൂർത്തേ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്താണ്. കാരണം ഇങ്ങനത്തെ ഒരു രൂപം എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്കറിയണം എന്താണ്, ആരാണ്, എന്തിനാണ് അങ്ങനെ ഒരു രൂപം എടുത്തതെന്ന്. അർജുനൻ ആ ചോദ്യം ചോദിക്കുമ്പോ ഭഗവാൻ അതിനുള്ള ഉത്തരം പറയാൻ പോവാണ്. കാരണം എന്തിനാ അർജുനൻ അത് ചോദിച്ചത്? കൃഷ്ണൻ തന്റെ സുഹൃത്താണെന്നും ഭഗവാനാണെന്നും അർജുനന് അറിയാം. എങ്കിലും കൃഷ്ണന്റെ ഈ വിവിധ രൂപങ്ങൾ ദർശിച്ചപ്പോൾ അദ്ദേഹം അമ്പരന്നു പോയി. ആകെ പേടിച്ചു പോയ പോലെയാണല്ലോ അർജുനന്റെ അവസ്ഥ. അത് കഴിഞ്ഞ് അടുത്ത 32ാമത്തെ ശ്ലോകത്തിൽ തൊട്ട് ഭഗവാൻ പറയാണ്,
എന്താ ഭഗവാൻ പറയണത് 32ാമത്തെ ശ്ലോകത്തില് ഞാൻ കാലമാകുന്നു, എന്റെ ഉപകരണമാവൂ. അതിന്റെ മെയിൻ ആയിട്ടുള്ള പോയിന്റ് ആണത്. കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തഃ ഹൃദേവി ത്വാം ന ഭവിഷ്യന്തി സർവേ ഏവ സ്ഥിതാ പ്രത്യനികേഷു യോധാ. ഭഗവാൻ പറയുന്നു, ഭഗവാൻ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറയാണ്, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളെ ഏവരും കൊല്ലപ്പെടും. ഭഗവാൻ എന്താണ് സംഭവിക്കാൻ പോണതെന്ന് അർജുനന് ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ 4ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു ഭഗവാൻ എന്തിനാ അവതരിക്കുന്നത്? ഭഗവാൻ എന്തിനാ അവതരിച്ചത്? ഭഗവാൻ അവതരിച്ചത് അധർമ്മത്തിനെ ഇല്ലാണ്ടാക്കാൻ. പിന്നെ ഭക്തന്മാരുടെ കൂടെ ഭഗവാന് ലീലകളാണ്. കാരണം ഭക്തന്മാര് ഒരിക്കലും ഭഗവാൻ ഇതെല്ലാം ഇവിടെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റും. എവിടെയാണ്? ഭഗവാന്റെ ധാമത്തിൽ ഇരുന്ന് തന്നെ ഭഗവാൻ ഇതെല്ലാം ചെയ്യാൻ പറ്റും. എന്നാൽ ഭക്തന്മാരുടെ കൂടെയുള്ള ഈ പാണ്ഡവന്മാരെ പോലുള്ള ഭക്തന്മാര്, ഗോപന്മാര്, അവരെ കൂടെയൊക്കെ വിളയാടണമെങ്കിൽ ഭഗവാൻ ഇവിടെ തന്നെ വരണം. കാരണം ഇവരെല്ലാവരെയും ഭഗവാൻ എന്താ പറയാ, അർജുനൻ ഇവരുടെ അഷ്ടസഖികളിൽ ഒരാളാണ്, വിശാഖ സഖിയാണ് അർജുനൻ എന്നാണ് പറയാ. അപ്പൊ ആ അർജുനനെ പോലെയുള്ള ആൾക്കാരെല്ലാവരും ഇവിടെ വരുമ്പോഴാണ് ഭഗവാൻ ആ ഒരു ഭക്തന്മാരോടുള്ള ഒരു ഇതിനെ കിട്ടുള്ളൂ. അതിനാണ് ഭഗവാൻ അവതരിക്കുന്നത്, ഭക്തന്മാരുടെ കൂടെ അധർമ്മം ഇല്ലാണ്ടാക്കാൻ. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭഗവാൻ പറയുന്നുണ്ടല്ലേ, എല്ലാ ഭക്തന്മാരെ രക്ഷിക്കാനും അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മം സ്ഥാപിക്കാനുമാണ് ഭഗവാൻ വരുന്നത്. അത് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നുണ്ട്. ഇവിടെ ഭഗവാൻ പറയുന്നു, ഞാൻ കാലമാണ്. കാലം എന്ന് പറഞ്ഞാൽ എന്താ? ഈ ചക്രം ഇങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലെ? നമ്മൾ പഠിച്ചു, ദേഹിനോസ്മിൻ യഥാദേഹി കൗമാരം യൗവനഞ്ജര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്രന മുഖ്യതി. അപ്പൊ ഓരോ അവസ്ഥയുണ്ട്. നമ്മൾ ജനിച്ചു കഴിഞ്ഞിട്ടുള്ള ആ ബാല്യത്തിൽ കൂടെ നമ്മളിങ്ങനെ കടന്നു പോവാണ്. ആ ബാല്യം കഴിഞ്ഞിട്ടുള്ള ആ ഒരു അവസ്ഥ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മള് യൗവനത്തിലെത്തി നമ്മള് കല്യാണം എല്ലാം കഴിഞ്ഞു, കുട്ടികളുണ്ടായി കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിന് ക്ഷയം സംഭവിക്കുന്നു. അതായത് ശരീരം കുറേശ്ശെ ശക്തി കുറഞ്ഞു വരുന്നു. പിന്നെ എന്താ ഉണ്ടാവണേ? മരിക്കണു. ഈ 6 അവസ്ഥയിൽ കൂടെ എല്ലാ ജീവജാലങ്ങളും കടന്നു പോകുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? സമയം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. നമ്മളിപ്പോ ഒരു വർഷം തുറക്കുമ്പോ നമ്മൾ വളരെയധികം കൊണ്ടാടും. എന്താ പറയാ, നമ്മളിങ്ങനെ കേക്ക് മുറിക്കണു, പടക്കം പൊട്ടിക്കണു. ശരിക്കും എന്താ സംഭവിക്കണേ? നമ്മുടെ ലൈഫിന്റെ ഒരു വർഷം കുറയുക ചെയ്യുന്നത്. അപ്പൊ ഈ കാലം കൂടുന്നതനുസരിച്ചിട്ട് ബർത്ത്ഡേ ആഘോഷിക്കുമ്പോഴും നമ്മളുടെ ഒരു വയസ്സ് കൂടി, അതിന്റെ അർത്ഥം ഞാൻ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നും പറഞ്ഞ് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാണ്ടിരിക്കണില്ല അല്ലെ? അപ്പൊ ഭഗവാൻ ആവുന്ന കാലം, ഭഗവാൻ കാലമാകുന്നു എന്ന് പറഞ്ഞത് നമ്മൾ കാണിച്ചു തരാണ്. ഈ കാലത്തിന്റെ ഈ ഇതില് എല്ലാം വിനാശമുണ്ടാവും. അതുകൊണ്ട് അർജുനനെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഭഗവാൻ പറയാൻ പോവാണ്. 33ാമത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയണേ? തസ്മാദുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ പുങ്ക്ഷ രാജ്യം സമൃദ്ധം മയ്യൈവതേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. അതുകൊണ്ട് അർജുന, തസ്മാത് ഉത്തിഷ്ഠ, എഴുന്നേൽക്കൂ, യശോ ലഭസ്വ, യശസ് നേടൂ. അപ്പൊ ഭഗവാൻ എന്തിനാണ് അർജുനനെ കൊണ്ട് യുദ്ധം ചെയ്യുന്നത്? ഭഗവാൻ എന്താ പറയാ, ഒന്നൊരു ശരിയായിട്ടുള്ള ദൃഷ്ടി പതിപ്പിച്ചാൽ തന്നെ എല്ലാ അധർമ്മികളെയും ഇല്ലാണ്ടാക്കാൻ പറ്റും. എന്നാൽ ഭഗവാൻ ഇവിടെ അർജുനനോട് എന്താ പറയണത്? യശോ ലഭസ്വ, യുദ്ധം ചെയ്ത് നീ വീരനാണെന്ന് എല്ലാവരും തെളിയിക്കണം. നിനക്ക് ഭഗവാന്റെ ഭക്തര് പേരെടുത്ത് കാണുന്നതാണ് ഭഗവാൻ ഇഷ്ടം. അല്ലെങ്കിൽ എല്ലാം ഭഗവാൻ ചെയ്താൽ പോരെ? ഭഗവാൻ അതിനല്ല, അർജുനന് ആ ഒരു ഇത് കൊടുക്കുകയാണ്. എന്താ പറയാ, നമ്മള് ആ ഒരു അർജുനനായിട്ട് ഭഗവാൻ ആ ഒരു സ്ഥാനം കൊടുക്കാനാണ്. അർജുനനാണ് ഇതെല്ലാം ചെയ്തത്. അതുകൊണ്ടാണല്ലോ ഇന്നും നമ്മൾ അർജുനനെ പറ്റി പറയുന്നത് അല്ലെ?
എന്നിട്ട് എന്താ പറയുന്നത്? ജിത്വാ ശത്രുൻ ഭുങ്ഷ രാജ്യം സമൃദ്ധം. എന്നിട്ട് എന്താ പറയുന്നു? സമൃദ്ധിയോടുകൂടെ നീ രാജ്യത്തിനെ, ശത്രുക്കളെ കൊന്നിട്ട് ഭരിക്കണം. മയ്യൈവതേ നിഹത പൂർവമേവ. അതിന് നീ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. അതുകൊണ്ട് നീ ഭവസവ്യസാചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുനൻ ഒരു അമ്പ് എഴുത്തിട്ടുണ്ടെങ്കിൽ അമ്പെയ്ത്തിൽ അത്ര വിദഗ്ധനാണ് അർജുനൻ. അപ്പൊ ഈ അമ്പ് അങ്ങടെ ഒരെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ 1000 എണ്ണം വരണ പോലെ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്രയും ആവനാഴിയിലെ അമ്പുകൾ ഇങ്ങനെ വിടാൻ എന്താ പറയാ, നിർത്താണ്ട് വിടാനായിട്ടുള്ള കഴിവുള്ള ആളാണ് അർജുനൻ. അപ്പൊ ഭഗവാൻ പറയാണ്, നിമിത്തം മാത്രം, നീ ഒരു നിമിത്തം മാത്രം ആയാൽ മതി, നീ വെറുതെ നിന്നാ മതി അർജുന, ഇതൊക്കെ സംഭവിക്കാൻ പോണത് ഇതൊക്കെയാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു തസ്മാത് ഉത്തിഷ്ഠ. അതുകൊണ്ട് നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്ത് ആ യുദ്ധത്തിന്റെ സമൃദ്ധിയും നിന്റെ യശസ്സും നേടൂ. എന്റെ ഒരു നിമിത്തം മാത്രമായിട്ട് നീ നിന്നാൽ മതി എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. എന്നിട്ട് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനപി യോധവീരാൻ മയാ ഹതാസ്ത്വം ജഹിമാം വ്യധിഷ്ഠ യുദ്ധസ്യ ജയദാസിരണേ സഭജ്ഞാൻ. ഭീഷ്മർ, ദ്രോണർ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട, നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. ഇപ്പൊ ചില ആൾക്കാരെ പറ്റി നമ്മൾ പറയാറില്ലേ, ആ ആളുടെ അടുത്ത് നമ്മൾ ഇനി എന്ത് കാണിച്ചിട്ടും കാര്യമില്ല, അയാളെ നമ്മളെ കൊണ്ട് തോൽപ്പിക്കാൻ പറ്റില്ല, അയാള് എവിടെ നിന്നാലും അയാൾ ജയിച്ചിരിക്കും. അങ്ങനെ ചില ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാ പറയണത്? അത് ഭഗവാന്റെ ചില ആവശ്യങ്ങൾക്കായിട്ട് വരുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് എവിടെയും തോൽവി ഉണ്ടാവാൻ ഭഗവാൻ സമ്മതിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയണത്, അവരെ ഒന്ന് കൊന്നുകൊണ്ട് നീ വിഷമിക്കണ്ട. നമ്മൾ കാണുന്നുണ്ടല്ലേ, ആ കാലചക്രത്തിന്റെ ആ ദംഷ്ട്രങ്ങളിൽ കൂടെ ഓരോരുത്തരിങ്ങനെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടേ ആ പല്ലിന്റെ ഇടയിൽ കൂടെ പോണത്, ദംഷ്ട്രങ്ങളുടെ ഇടയിൽ കൂടെ പോണത് അർജുനെ കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളില് ഭീഷ്മരും, ദ്രോണരും, ജയദ്രഥനും, കർണനും എല്ലാവരും ഉണ്ട്. അപ്പൊ അർജുനന്റെ ചോദ്യങ്ങൾക്ക് കൃഷ്ണൻ ഉത്തരം നൽകുന്നു. ദൗത്യമെല്ലാം ഞാൻ കാലമാകുന്നു, കാലരൂപം ഭഗവാൻ പറയുന്നു. എന്നിട്ട് പറയുന്നു, ദൗത്യം എന്താ ഭഗവാന്റെ? 2 ചോദ്യമാണ് ചോദിച്ചത്. അങ്ങ് ആരാണ്, എന്താണ് അങ്ങയുടെ ദൗത്യം? അപ്പൊ പറയുന്നു, ഞാൻ കാലമാകുന്നു, എന്റെ ദൗത്യം എന്താണ്? എല്ലാം നശിപ്പിക്കാൻ, പാണ്ഡവരൊഴികെ. പാണ്ഡവർ എന്ന് മാത്രമേ പറയുള്ളൂ ഭഗവാൻ, വേറെ ഒരാളുടെ പേരും അവിടെ പറയണില്ല. അഭിമന്യുന്നോ അങ്ങനെയൊന്നും പറയണില്ല, ദ്രൗപദിയുടെ മക്കളെന്നോ ഒന്നും പറയണില്ല. പാണ്ഡവർ എന്ന് പറഞ്ഞാൽ ഈ 5 പേരെ മാത്രമേ ഭഗവാൻ അവിടെ ഉദ്ദേശിച്ച് പറയണുള്ളൂ. സൂചിപ്പിക്കുന്നത് അർജുനൻ യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചില്ലെങ്കിലും അവർ എന്തായാലും മരിക്കും. കഥാ ഉപനിഷത്ത്. ഒരിക്കൽ ബ്രാഹ്മണരും ക്ഷത്രിയരും മറ്റെല്ലാവരും സർവഭക്ഷകനായ ഭഗവത് രൂപത്തിൽ പരമപുരുഷന് ഒരു ഭക്ഷണമായി തീരും. ഇതെല്ലാം ആ കാലത്തിനനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. അതാണ് പറയണം. എന്നിട്ട് വിശ്വരൂപത്തിലെ 33ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? കൃഷ്ണൻ, നിന്റെ എല്ലാ ശത്രുക്കളെയും ഞാൻ ഇതിനകം നശിപ്പിച്ചിരിക്കുന്നു, എന്റെ ഉപകരണമായി യുദ്ധം ചെയ്ത് മഹത്വം നേടുക. അർജുനന്റെ പ്രചോദനം ഭഗവാന്റെ ആഗ്രഹം നിറവേറ്റുക. ഭഗവാന്റെ പദ്ധതി ഭൗതിക ലോകത്ത് വളരെ നിർദ്ദിഷ്ടമാണ്, ബുദ്ധിയുടെ ചിഹ്നം. ഭഗവാന്റെ പരിപാടി അനുസരിച്ച് ഈ പ്രപഞ്ചമൊട്ടാകെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മൂഢന്മാരുടെ മാനസികാവസ്ഥ, സൃഷ്ടിയുടെ പിന്നിൽ ഒരു പദ്ധതിയുമില്ല, എല്ലാ പ്രതിഭാസങ്ങളും ആകസ്മികമായ സംഭവങ്ങളാണ്. അങ്ങനെയായിരിക്കാമെന്നോ ആവാമെന്നോ ശാസ്ത്രജ്ഞരെന്ന് പറയുന്നവർ അഭിപ്രായപ്പെട്ടേക്കാം. അതായത് ഊഹാപോഹങ്ങളിലൂടെ ഭഗവാനെ മനസ്സിലാക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ നമ്മള് ശരിയായ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. എന്നിട്ട് പറയുന്നു, നിമിത്ത മാത്രം നീ ഒരു ഉപകരണമായി മാറുക. സവ്യസാചി, ദ്വയാർത്ഥമായി, അതായത് 2 കൈകളും ഒരുപോലെ പ്രയോഗിക്കാൻ കഴിവുള്ള പോരാടുന്നവൻ എന്നാണ് അർത്ഥം. അത് 2 കൈ കൊണ്ടും അമ്പെയ്ത് മറ്റുള്ളവരെ, ശത്രുക്കളുടെ നേരെ നിൽക്കാൻ പറ്റും അർജുനൻ എന്നാണ് ഒരർത്ഥം. പിന്നെ വിഭാഗം 4 സംഗ്രഹമായിട്ട് പറയുന്നു, 35 തൊട്ട് 46 വരെ. അർജുനന്റെ പ്രാർത്ഥന. അർജുനൻ വിറയലോടെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അർജുനൻ തന്റെ തെറ്റുകൾ ക്ഷമ ചോദിക്കുന്നു. അർജുനൻ ഭയത്തോടെ കൃഷ്ണനോട് അഭ്യർത്ഥിക്കുന്നു, പരമദിവ്യോത്തമ പുരുഷനായ തന്റെ ഇരുകൈകളുമുള്ള രൂപം വീണ്ടും വെളിപ്പെടുത്താൻ.
35-ാമത്തെ ശ്ലോകത്തില് സഞ്ജയൻ പറയാണ്. അപ്പൊ ഇവിടം വരെ ഭഗവാൻ അർജുനോട് പറഞ്ഞു നിർത്തി. എന്നിട്ട് സഞ്ജയൻ പറയുന്നു, ഏതശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാന കിരീതി നമസ്കൃത്വാ ഭൂയായേവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത പ്രണമ്യ. എന്താ പറയുന്നത്? സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണ്, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട്, ആരാണ് ഇവിടെ രാജാവ്? ധൃതരാഷ്ട്രക്ക് ഈ യുദ്ധക്കളത്തില് മുമ്പ് നടന്നിട്ടുള്ള സകല കാര്യങ്ങളും സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്. രാജാവെ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞു കൊടുക്കുന്നു ധൃതരാഷ്ട്രക്ക്. അപ്പോ അർജുനനാണ് ഇനി ഇവിടുന്ന് പറയാണ്. എന്താ പറയണത്? താനേ ഋഷികേശ തവ പ്രകൃത്യ ജഗത് പ്രഹൃഷ്യത്യനുരജ്യതേ ച രക്ഷാംസി ബീദാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഗാം. അർജുനൻ പറയണു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരുക്തരാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. അപ്പോ ഓരോരുത്തരും ഭഗവാനെ എങ്ങനെയാണ് കാണുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ പറ്റി ഒട്ടും അറിയാത്തവരെ അതൊരു ബീഭത്സ രൂപമായിട്ട് കാണുകയാണ്. അല്ല, സിദ്ധന്മാരെന്താ ചെയ്യുന്നത്? സിദ്ധന്മാരെ അങ്ങയെ പ്രണമിക്കുന്നു. അസുരഗണങ്ങള് ഭയപ്പെട്ട് ഓടണം. അവര് ഭഗവാന്റെ രൂപം ശരിക്കും കണ്ടിട്ടല്ല, പ്രകാശം കണ്ടിട്ട് അവര് ഭയപ്പെട്ട് ഓടുകയാണ്. അവർക്ക് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. പിന്നെന്താ പറയുന്നത്? കസ്മാചതേന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോ വാദികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത്തതത്പരം യത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. ഇവിടെ ഭഗവാനെ പറ്റി അർജുനൻ ക്ലിയർ ആയിട്ട് നമുക്ക് പറയാണ്. ബ്രഹ്മാവ് സൃഷ്ടി നടത്തണമെന്നാണ് നമ്മൾ പറയാറുള്ളത്. എന്നാൽ ബ്രഹ്മാവിന്റെ സൃഷ്ടി നടത്തിയത്, ബ്രഹ്മാവിന്റെ സൃഷ്ടി എവിടെന്നാ വരുന്നത്? ഭഗവാനിൽ നിന്ന്. അപ്പൊ അർജുനൻ പറയണു, ബ്രഹ്മാവിനേക്കാളും ഉത്തമനായ പുരുഷോത്തമനാണ് അങ്ങ്. ഇത് ഓൾറെഡി ഭഗവാനെ പറ്റി പുരുഷോത്തമ എന്നൊക്കെ അർജുനൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും പറയാണ്, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. അപ്പൊ ആരാണ് ആദിമനായ സൃഷ്ടാവ്? ഭഗവാൻ. ഭഗവാനിന്റെ ഗർഭോദകശായി വിഷ്ണുവിന്റെ പൊക്കിൾ കൊടിയിൽ നിന്ന് വന്ന താമരയിൽ നിന്നാണ് ബ്രഹ്മാവ് വന്നിട്ട് ആ ബ്രഹ്മാവാണ് ഈ സൃഷ്ടികളെല്ലാം നടത്തുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയാണ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവം അങ്ങേ പ്രണമിക്കുന്നില്ല? അതിലില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശയവുമായ ദേവാദിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. ഇവിടെ ഭഗവാൻ ചോദിക്കുകയാണ്, ഇവിടെ പറയാണ്, ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ കീർത്തിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ആരാധ്യനാണ് കൃഷ്ണൻ. അതാണ് സൂചിപ്പിക്കുന്നത്. എന്നിട്ട് പറയുന്നു, സർവവ്യാപിയാണല്ലേ ഭഗവാൻ. സർവവ്യാപിയും എല്ലാ ആത്മാക്കളുടെ ആത്മാവുമാണ് ഭഗവാൻ. എന്നിട്ടുള്ള ആ ഭഗവാൻ എന്താ പറയാ, ഭഗവാന്റെ ആ മഹാമനസ്കതയെ പറ്റിയൊന്നും നമുക്ക് പറയാൻ പോലും സാധിക്കില്ല. അങ്ങനെയുള്ള ആ ഭഗവാനെ കുറിക്കുന്നത് അനന്തനാണ് ഭഗവാൻ, അല്ലെ? അനന്തൻ എന്ന് പറഞ്ഞാല് ഒരിക്കലും നമുക്ക് അതിരുകളില്ലാത്തവനാണ്. ദേവേശ, ദേവേശ എന്ന് പറയണ്ടേ. ദേവേശ എന്ന് പറയേണ്ട സർവ്വദേവന്മാരുടെയും അധിപനും നിയന്താവും ആണ് കൃഷ്ണൻ. പ്രപഞ്ചാവിഷ്കാരം തന്നെ ആരെ ആശ്രയിച്ചിട്ടായിരിക്കുന്നത്? ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ചത് ഭഗവാനിൽ നിന്നാണ്. അതുകൊണ്ട് എല്ലാ ജീവാത്മാക്കളും ഭഗവാനെ ആദരപൂർവം, എല്ലാ ദേവന്മാരും ഭഗവാനെ പ്രണമിക്കണം. ഇവിടെ എന്തുകൊണ്ട് പ്രണമിക്കുന്നില്ല എന്നല്ല പറയണത്. ഇതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ എല്ലാവരും ഭഗവാനെ പ്രണമിക്കണം എന്നാണ്. ഏത് വിശ്വാസമുള്ളവനായാലും ശരി, വിശ്വാസമില്ലാത്തവനായാലും ശരി, ഈ സൃഷ്ടി പ്രപഞ്ചം മുഴുവനും ഉണ്ടായിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. അതുകൊണ്ട് അങ്ങയെ എല്ലാവരും പ്രണമിക്കണം. അതാണ് അവിടെ പറയണതിന്റെ ഒരു അർത്ഥം. എന്നിട്ട് പറയാണ്, അതായത് ഈ ബ്രഹ്മാവിന്റെ സൃഷ്ടി മുഴുവൻ നശിക്കും, പക്ഷെ ഭഗവാന്റെ സൃഷ്ടി നശിക്കില്ല. അപ്പൊ ബ്രഹ്മാവിന്റെ സൃഷ്ടി ആ ഇതിൽ വരുന്നത് കൊണ്ട് എല്ലാം നശിച്ചു പോകുമ്പോഴും നശ്വരനായ ഭഗവാൻ അപ്പോഴും ഉണ്ട്. അനശ്വരനായ ഭഗവാൻ അപ്പോഴും ഉണ്ട്, അല്ലെ? അപ്പൊ അതുകൊണ്ട് എല്ലാ കാരണങ്ങൾക്കും ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ
അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം, എല്ലാത്തിന്റെയും കാരണമായ ഭഗവാൻ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യണം? ഭഗവാനെ പ്രണമിക്കണം. എന്നിട്ട് 38ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ത്വമാദിദേവ പുരുഷ പുരാണ ത്വമസ്യ വിശ്വസ്യ പരം നിദാനം വേത്താസി വേദ്യം ച പരം ച ധാമാ ത്വയാ തദം വിശ്വമനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുന്നു. അപ്പൊ നമ്മൾ ആദ്യം പുരാണ പുരുഷൻ നവയവനഞ്ച വേദേച്ച സർവേ അഹമേവ വേദോ വേദാന്തകൃത് വേദ വിദേവചാഹം. ഇത് നമ്മള് വരുന്ന ശ്ലോകങ്ങളിൽ പഠിക്കും. അപ്പോ ഭഗവാൻ പറയാണ് അപ്പൊ ഭഗവാൻ പറയണു, അല്ല അർജുനൻ പറയാണിത്. എന്നിട്ട് പിന്നെ പറയണു അർജുനൻ, ഹരേ കൃഷ്ണ. വായുര്യമോഗ്നിർവരുണ ശശാങ്ക പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വാ പുനശ്ച ഭൂയോപി നമോ നമോസ്തേ. എന്താ പറയണത്? വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെ. അപ്പൊ അർജുനൻ പറയണത് എല്ലാം അങ്ങ് തന്നെയാണ്. അങ്ങല്ലാണ്ട് ഇനി വേറെ ഒന്നുമില്ല. കാരണം എല്ലാം അങ്ങിൽ നിന്നാണ് വന്നേക്കണേ. പിന്നെ അങ്ങല്ലാണ്ട് ഈ കാണുന്നതെല്ലാം ഭഗവാന്റെ തന്നെ സൃഷ്ടി എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഭഗവാനായിട്ട് തന്നെയായിട്ട് അർജുനൻ പറയാണ് അവിടെ, അല്ലെ? 1000 തവണയും അതിലേറെ പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചുകൊള്ളുന്നു. അങ്ങനെയാണ് അപ്പൊ അർജുനൻ അർപ്പിക്കണേന്നറിയോ? അർജുനൻ പറയുന്നുണ്ട്, മുമ്പിനും പിൻപിൽ നിന്നും എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഞാൻ അങ്ങേ പ്രണമിക്കട്ടെ. അതിരക്ത ശക്തിമാനെ, അങ്ങ് നിസ്സമീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകിയാൽ അങ്ങ് എല്ലാമാണ്. അപ്പൊ എല്ലാ ദിക്കുകളിലേക്കും അർജുനൻ നമസ്കരിക്കുകയാണ്. കാരണം അർജുനൻ അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമ പുരുസ്താധത പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവദ ഏവ സർവ അനന്ത വീര്യാമിത വിക്രമസ്തം സർവം സമാപ്നോഷി തദോസി സർവ. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന അങ്ങേ ഭഗവാനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഭഗവാൻ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ, മന്മനാഭവ മദ്ഭക്ത മദ്യാജിമാ നമസ്കുരു. അപ്പോ എല്ലാം ഭഗവാനെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ നമസ്കരിക്കൂ എന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. അത് തന്നെ അർജുനൻ ഇവിടെ നമുക്ക് കാണിച്ചു തരികയാണ്. എല്ലാ ദിക്കുകളിലും ഞാൻ എൻ്റെ ഭഗവാനെ നമസ്കരിക്കട്ടെ. കാരണം അർജുനൻ ആ മനസ്സിൽ അങ്ങനെ എങ്ങനെയാ ഭഗവാനെ സ്തുതിക്കേണ്ടതെന്ന് അറിയണില്ല. അപ്പൊ ആ സ്തുതികളിൽ കൂടെ ഭഗവാനും അല്ലാണ്ട് ഭഗവാനെ നമസ്കരിക്കുകയാണ്. എല്ലാ വശങ്ങളിൽ കൂടെയും ഭഗവാനെ നമസ്കരിക്കുകയാണ് അർജുനൻ. എന്നിട്ട് പിന്നെ പറയണു, ഞാൻ കുറച്ച് തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങയുടെ മഹത്വം ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു കൃഷ്ണ എന്നൊക്കെ പറയാണ്. സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനദാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി. അങ്ങയുടെ മഹിമയൊന്നും എനിക്ക് അറിയില്ലായിരുന്നു കൃഷ്ണ. അതുകൊണ്ടാണ് ഞാൻ ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖ എന്നെല്ലാം വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ എന്നോട് ക്ഷമിക്കണേന്ന് പറയാണ്. ഹാസാർത്ഥ മസത്കൃതോർസി വിഹാര ശയ്യാസന ഭോജനേഷു ഏകോദവാപ്യച്യുത തത്ക്ഷമസ്വം തക്ഷാമയേ ത്വാമഹം അപ്രമേയം. എന്താ ചെയ്യണെന്നാ പറയണത്? മറ്റുള്ളവരെല്ലാവരും ഇരിക്കുമ്പോ ഞാൻ അങ്ങേ കളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരേ കിടക്കയിൽ കിടക്കും, ആഹാരം കഴിക്കും. ആ അവസരങ്ങളിൽ പലപ്പോഴും ഞാൻ അങ്ങക്ക് വേണ്ടത്ര ബഹുമാനം തന്നിട്ടില്ല. കുറെ അധികം ഞാൻ പരിഹസിച്ചിട്ടുണ്ട്. അച്യുതാ, ഒരിക്കലും ചുതിയില്ലാത്തവനല്ലേ അച്യുതാ, അങ്ങയോട് ഞാൻ ചെയ്ത പിഴകളെല്ലാം എന്നോട് ക്ഷമിക്കണേ, എനിക്ക് മാപ്പ് തരണേ എന്ന് പറയാണ് ഇവിടെ അർജുനൻ. അപ്പൊ അർജുനന്റെ ആ ഒരു മനസ്സെന്ന് പറയണത് ഒരിക്കലും ഭഗവാനോട് ചെയ്ത തെറ്റിനെ മാറ്റാൻ പറ്റില്ല എന്നാണ് അർജുനന്റെ മനസ്സിൽ ഇപ്പൊ ഉണ്ടായിരിക്കണ വിഷമം. പക്ഷെ ഭഗവാൻ അങ്ങനെയൊന്നുമില്ല. ഭഗവാൻ അർജുനനെ എപ്പോഴും അർജുനനെ ഭഗവാന്റെ സഖാവായിട്ടും ഇത്രയും വലിയൊരു ഭക്തനാ. ഭഗവാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, നീ അസൂയ ഇല്ലാത്തവനാണ്, നീ എന്റെ ഭക്തനാണ്, അതുകൊണ്ടാണ് അർജുന ഞാൻ ഈ രഹസ്യമെല്ലാം നിനക്ക് പറഞ്ഞു തരുന്നതെന്ന്
നേരത്തെ ഭഗവാൻ അറിയാലോ അർജുനന്റെ മനസ്സ്, അത് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇവിടെ തിരിച്ച് പറയട്ടെ, 43-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ? ഭഗവാനോട് അർജുനൻ തന്നെ പറയണു. അപ്പൊ ഇതിനു മുമ്പ് നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഞാനാണ് പിതാവ്, ഞാനാണ് മാതാവ്, ഞാനാണ് ദാതാവ് എന്നൊക്കെ പറയണ്ടേ. ഇവിടെ അർജുനൻ പറയാണ്, പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യശ്ച ഗുരുർഗരീയാൻ ന തത്വൽസമോസ്തദ്യതിവോ കുതോന്യോ ലോകത്രയോപ്യ പ്രതിമ പ്രഭാവാം. എന്തൊക്കെയാണോ ഭഗവാൻ അർജുനനോട് പറഞ്ഞിട്ടുള്ളത് അതിനെല്ലാത്തിനെയും അർജുനൻ അങ്ങോട്ട് ശരിക്കും പ്രണമിച്ച് അതിനെ മനസ്സിലാക്കാണ്. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച ശബ്ദത്തിൽ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങേക്ക് സമാനനായോ സമാനനാവാൻ കഴിവുള്ളവരായോ ആറ്റാരുമില്ല. അങ്ങനെയാകിൽ മഹാ അത്ഭുത അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണ് ഉള്ളത്? ഈ 3 ലോകത്തിലും ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. അപ്പൊ അർജുനൻ അത് നമുക്ക് ക്ലിയർ ആയിട്ട് ഇവിടെ പറയുകയാണ്. കാരണം ഇതിനു മുമ്പ് ഭഗവാൻ 4-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോ വേതി തത്വതഃ ത്യക്ത്വാദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. ആരാണോ ശരിയായ വിധത്തിൽ എന്നെ മനസ്സിലാക്കുന്നത് അവര് എന്റെ ധാമത്തിൽ എന്റെ ജന്മവും കർമ്മവും ശരിക്കും അറിഞ്ഞാൽ അവർക്ക് പിന്നെ ഒരു പുനർജന്മത്തിന്റെ ആവശ്യമില്ല. അപ്പൊ ഇവിടെ അർജുനന് ഭഗവാന്റെ ജന്മത്തിനെ പറ്റി മനസ്സിലാവാണ്, എന്താണ് കർമ്മം എന്ന് പറയണത് മനസ്സിലാവാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാനെ എന്താ പറയണത്, എനിക്കിനി കൃഷ്ണൻ മാത്രമേ ഉള്ളൂ ഈശ്വരനായിട്ട്, വേറെ ആരും എനിക്കില്ല. എല്ലാവരും ഭഗവാന്റെ ഭൃത്യന്മാരാണ്. ഒരാളും ഭഗവാനും കൊടുക്കില്ല. എല്ലാത്തിന്റെ ആസ്വാദകൻ പരമപുരുഷൻ ഭഗവാനാണ്. ഒരു പുരുഷൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. പിന്നെ 44-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, തസ്മാത് പ്രണമ്യ പ്രണിതായ കായം പ്രസാദയേ ത്വാമഹമീശമീഢ്യം പിദേവ പുത്രസ്യ സഖേവ സഖ്യോ പ്രിയ പ്രിയാർഹസി ദേവസോടും. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ, അതായത് എന്നോട് കരുണ ഉണ്ടാവണേ എന്ന് പറയാണ്. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, അപ്പൊ ഇതുവരെ ചെയ്തതിന്റെ എല്ലാത്തിനോടും മാപ്പ് ചോദിക്കുകയാണ്. ഒരച്ഛൻ ഒരു മകനോട് ക്ഷമിക്കില്ലേ, അതുപോലെ ഒരു കൂട്ടുകാരൻ സുഹൃത്ത് ക്ഷമിക്കൂലോ. അപ്പൊ അതേപോലെ ഭഗവാൻ ഞാൻ ചെയ്തത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ എന്ന് പറയാണ്. എന്നിട്ട് പറയണു, അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യതിതം മനോമേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. ജഗന്നിവാസ, ജഗത്തിന്റെ എല്ലാത്തിന്റെയും അധിപനായാണല്ലേ ഭഗവാൻ. അപ്പൊ പറയാണ്, മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു, അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അപ്പൊ ഇവിടെ അർജുനൻ പറയാണ്, ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു രൂപം കണ്ടിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അതുകൊണ്ട് ഞാൻ സന്തോഷവാനാണ്, കാരണം എനിക്ക് വേണ്ടി അങ്ങ് ഇത്രയും വലിയൊരു ഇത് കാണിച്ചു തന്നില്ലേ. അതേപോലെ തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്, കാരണം പേടിയാവുണ്ട് പറയാണ്. എന്നിട്ട് പറയണു, അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ എങ്ങനെയാണോ എന്റെ കൂടെ ആദ്യം ഉണ്ടായിരുന്ന രൂപം അത് കാണിച്ചു തരണം എന്ന് പറയാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ ഇപ്പൊ കാണുന്നത് എല്ലാം നിറഞ്ഞു നിൽക്കണ, വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കണ രൂപത്തിൽ കാണുന്നു. എന്നിട്ട് പിന്നെ അവിടുന്ന് 4 കൈകളുള്ള രൂപത്തിലേക്ക് വരുന്നു. അത് കഴിഞ്ഞിട്ട് അർജുനന്റെ എന്താ പറയാ, 4 കൈകളുടെ രൂപം കാണുമ്പോൾ അർജുനൻ പറയും, വേണ്ട, എനിക്ക് ആ കൃഷ്ണനെ കണ്ടാ മതി, ആ 2 കൈകളുള്ള ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം കണ്ടാ മതി എന്ന് പറയാണ്. എങ്ങനെ? എന്നിട്ട് ഭഗവാൻ ആ രൂപത്തിൽ തന്നെ കാണിച്ചു കൊടുക്കും. അപ്പൊ പരമദിവ്യോത്തമ പുരുഷൻ എന്ന നിലയിൽ തന്റെ സുഹൃത്തിന്റെ ഐശ്വര്യവും വിശ്വരൂപം കാണുവാനുള്ള അവന്റെ കഴിവും അറിയുന്നതിൽ അവൻ സന്തോഷിക്കുന്നു. അപ്പൊ ഭഗവാനെ അങ്ങനെ കാണാൻ പറ്റി എന്നുള്ള ഒരു സന്തോഷം അർജുനനുണ്ട്. എന്നിട്ട് അർജുനൻ എന്താ പറയണത്, കിരീടിനം ഗതിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തദൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രഭാവോ ഭവ വിശ്വമൂർത്തേ. ഏ സഹസ്രഭാവമായ വിശ്വരൂപ. ഈ സഹസ്രം എന്ന് പറയണ്ടെങ്കിലും അതിലും കൂടുതലാണ് ഭഗവാൻ. കാരണം ഈ വിശ്വം മുഴുവൻ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുമ്പോ എല്ലാത്തിന്റെയും
അധിപനായിട്ട് ഭഗവാൻ നിൽക്കുമ്പോൾ അനേകം കൈകളാണ് ഭഗവാനുള്ളത്, അനേകം ശിരസ്സുകളായിട്ടാണ് പറയുന്നത്. ആ എല്ലാ കൈകളിലും ശിരസ്സുകളിലും എല്ലാം ഉണ്ട് ശംഖ് ചക്ര ഗദാ പത്മങ്ങളുള്ള അങ്ങയുടെ അങ്ങനെ, അതായത് എല്ലാ ശിരസ്സുകളായിട്ട് ഇങ്ങനെ പല ഇതിലായിട്ട് നിൽക്കുമ്പോൾ അർജുനൻ പറയുന്നത് എന്താണ്? ശംഖ് ചക്ര ഗദാരൂപനായ അങ്ങയെ കാണാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് എനിക്കത് കാണിച്ചു തരണമേ എന്ന് പറയാണ്. ഇപ്പൊ ഇവിടെ അർജുനൻ അത് പറഞ്ഞു കഴിയുമ്പോ ഇനി ഭഗവാൻ പറയാണ്, ശുദ്ധമായ ഭക്തർക്ക് മാത്രമേ കൃഷ്ണന്റെ ഇരു കൈകളുമുള്ള പരമരൂപം കാണാൻ കഴിയൂ. കൃഷ്ണൻ തന്റെ വിശ്വരൂപം പിൻവലിക്കുന്നു. കൃഷ്ണൻ അർജുനനെ തന്റെ 4 കൈകളുള്ള രൂപം കാണിക്കുന്നു. ഒടുവിൽ ഭഗവാന്റെ ഇരു കൈകളുള്ള രൂപം. ശുദ്ധവും അവിഭാജ്യവുമായ ഭക്തി സേവനത്തിലൂടെ മാത്രമേ കൃഷ്ണന്റെ തന്റെ കൈകളുള്ള 2 കൈകളുള്ള രൂപം നേരിട്ട് കാണാൻ കഴിയൂ. അപ്പം ഇവിടെ അർജുനൻ ആദ്യം 4 കൈകളുള്ള രൂപം കണ്ടു, അത് കഴിഞ്ഞിട്ട് 2 കൈകളുള്ള രൂപം കാണാൻ പോവാണ്. അപ്പൊ ഇവിടെ അർജുനനോട് ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ വാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം എന്നേ ത്വതന്യേന ദൃഷ്ടപൂർവം. ഭഗവാൻ പറയുന്നു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഈ പ്രപഞ്ചത്തില്, ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള ഭഗവാന്റെ ഐശ്വര്യങ്ങളെ പറ്റി 10ാം അധ്യായത്തിൽ പറഞ്ഞിട്ട് അത് മുഴുവനും വിശ്വരൂപത്തിൽ കൂടെ ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ് അർജുനന്. എന്നിട്ട് ഇത് ഭഗവാൻ എന്താ പറയണത്? ഈ രൂപം, ഈ എന്താ പറയുക, ഈ സൂര്യനെ പോലെ ഇങ്ങനെ കത്തി ജ്വലിച്ചു നിൽക്കുന്ന ആ രൂപം ക്ഷണനേരം കൊണ്ടിങ്ങനെ മാറുകയാണ്. അസംഖ്യം മുഖങ്ങളും അസംഖ്യം കൈകളും അസംഖ്യം കാലുകളും അസംഖ്യം, എന്താ പറയാ, നമുക്കൊന്നും പറയാനോ വിവരിക്കാനോ ഉള്ള കഴിവും യോഗ്യതയൊന്നുമില്ല, എന്നിട്ട് നമ്മളത് പറയോണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ രൂപം നീ മാത്രമാണ് അർജുന ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത്, ഇതിനു മുമ്പ് ഇതാരും കണ്ടിട്ടില്ല എന്ന് പറയാണ് ഭഗവാൻ. അർജുനൻ കാരണം ആർക്കൊക്കെ എത്രയോ പേർക്ക് അങ്ങനെ ഒരു രൂപം കാണാൻ സാധിച്ചു. അപ്പോ ഇതെല്ലാം നമുക്കറിയാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഗുരുശിഷ്യ പരമ്പരയിലുള്ള ഭക്തന്മാർക്കെല്ലാം കൃഷ്ണന്റെ കഴിവുകൊണ്ട് അർജുനൻ കാട്ടിയ വിശ്വരൂപം കാണാൻ കഴിഞ്ഞു. അപ്പൊ ആരൊക്കെയാണ് അത് കണ്ടത്? വ്യാസൻ കണ്ടു, സഞ്ജയൻ കണ്ടു, അവരൊക്കെ ഗുരുശിഷ്യ പരമ്പരയിലുള്ളതാണ്. നാരദര് കണ്ടു, ബ്രഹ്മാവ് കണ്ടു. അപ്പോ ആ നമ്മുടെ പരമ്പര തുടങ്ങണ അവിടം തൊട്ട് എല്ലാവർക്കും ഇത് കാണിച്ച് ഭഗവാൻ കൊടുത്തു. അങ്ങനെ കാണാൻ സാധിച്ചതും അവർക്കൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് അസുരന്മാരെല്ലാവരും ഭയപ്പെട്ടു ഓടി എന്ന് പറയുന്നത്. കാരണം അവർക്കൊരിക്കലും ഭഗവാന്റെ ആ ഫുൾ ഇത് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. പിന്നെ ഭഗവാൻ എന്താ പറയുന്നത്? നവേദ യജ്ഞാധ്യാനേർന്ന ക്രിയാഭിർന തപോഭിരുഗ്രേ ഏവരൂപം ഏവം രൂപം ശക്യ അഹം നൃലോകേ ദൃഷ്ടം ത്വദന്യേന കുരുപ്രധീരാം. എന്നിട്ട് ഭഗവാൻ പറയുന്നു, ഇത് ഭഗവാൻ വേറൊരു സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. വേദാധ്യയനം കൊണ്ടോ യജ്ഞാനുഷ്ഠാനം കൊണ്ടോ ദാനം കൊണ്ടോ തപസ് കൊണ്ടോ എന്നിവ കൊണ്ടൊന്നും എന്നെ കാണാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ ഇതിനു മുമ്പിലത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഭഗവാൻ തിരിച്ചും പറയാണ്, അങ്ങനെയെല്ലാം ചെയ്തു എന്ന് വെച്ച് എന്നെ അറിയില്ല. എന്നെ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? എന്റെ ഭക്തനാവണം. അപ്പൊ ഈ രൂപം വേറൊരാൾക്കും കാണാൻ പറ്റിയിട്ടില്ല. നമുക്കറിയാം 4 വേദങ്ങൾ ഉണ്ടെന്നും, ഋക്ക്, സാമം, യജുർവേദം, സാമവേദം, ഋഗ്വേദം, അഥർവവേദം. ഈ അഥർവവേദങ്ങളിലുള്ള എല്ലാം നമ്മള് ശ്ലോകങ്ങൾ മുഴുവൻ കാണാപാഠം പഠിച്ചുകൊണ്ടോ 18 പുരാണങ്ങൾ പഠിച്ചത് കൊണ്ടോ ഉപനിഷത്ത്, വേദാന്ത സൂത്രം എത്രയൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുമോ അത്രയൊക്കെ നമ്മൾ പഠിച്ചു എന്ന് വെച്ചാലും നമുക്ക് ഭഗവാനെ അറിയില്ല, അറിയാൻ സാധിക്കില്ല. പിന്നെ ഇനി അത് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനു വേണ്ടി ബുദ്ധിമുട്ടി പഠിച്ചാൽ നമുക്ക് മനസ്സിലാവോ? ഏതെങ്കിലുമൊക്കെ ഭാഷ പഠിച്ചിട്ട് പഠിക്കാന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവോ? ഇല്ല. അതിനൊക്കെ വേണ്ടത് എന്താണ്? ഭഗവാന്റെ ഭക്തനാകണം. ഭഗവാനെ ഭക്തനായ മാത്രമേ, അല്ലെങ്കിൽ വിഡ്ഢികള് ആനയെ കണ്ട മാതിരി ഇരിക്കും. ഒരിക്കലും ഭഗവാനെ മുഴുവനായിട്ട് എന്നാൽ തന്നെ ഭഗവാനെ മുഴുവനായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. പിന്നെ ഇതെല്ലാം പഠിച്ചിട്ട് മനസ്സിലാക്കാന്ന് വിചാരിച്ചാൽ നമ്മുടെ അത്രയും സമയം വേസ്റ്റ് ആയിന്നേ ഉള്ളൂ. കാരണം ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, കലിയുഗത്തിൽ ഞാൻ നാമരൂപത്തിൽ അവതരിച്ചിട്ടുണ്ട് എന്ന്. അത് മനസ്സിലാക്കി ബുദ്ധിയുള്ളവര് ഭഗവാൻ എന്താണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഇതിൽ പറയുന്നുണ്ട്,
സുമേധസ, ബുദ്ധിയുള്ളവരെ ഭഗവാന്റെ ഇതിനെ മനസ്സിലാക്കിയിട്ട് നാമസങ്കീർത്തനം ചെയ്യുന്നാണ് പറയുന്നത്. 49ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മാദേവ്യധാമാച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീതൃമേദം വ്യഭേദഭീതമനാ പുനസ്ത്വം തദേവ മേ വിരൂപമിതം പ്രവശ്യാം. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാകുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. ഇത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ അർജുനന് പേടി വന്നു എന്ന് പറഞ്ഞപ്പോ അർജുനോട് ഭഗവാൻ പറയണ, നീ പേടിക്കണ്ട അർജുന, ഞാൻ നിനക്ക് നീ ശാന്തമായിട്ടിരിക്കണ നീ ആഗ്രഹിക്കുന്ന രൂപം കാണിച്ചു തരാന്ന് പറയാണ്. എന്നിട്ട് സഞ്ജയൻ പറയണു, ഇത്യർജുനം വാസുദേവസ്തഥോക്തോ സ്വകം രൂപം ദർശയമാസഭൂയ ആശ്വാസമായ സചബീതമേനം ഭൂത്വാ പുനഃ സൗമ്യമപൂർമഹാത്മാ. എന്താ പറയണത്? ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പോ ആദ്യം ഭഗവാൻ 4 കൈകളുള്ള രൂപം കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്താ ചെയ്തത്? അർജുനന് ഭഗവാന്റെ 2 കൈകളുള്ള രൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ ഈ 2 കൈകളിലുള്ള രൂപം കാണുന്നത് ആർക്കാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്? ഭഗവാന്റെ ഭക്തന്മാരെ. ഭഗവാന്റെ ഭക്തന്മാർക്ക് അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് അറിയോ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്? പ്രേമം കൊണ്ട്, സ്നേഹം കൊണ്ട്. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്തസദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. എന്താ പറയണത്? എന്റെ രൂപം, ആ ശ്യാമസുന്ദര രൂപം കാണണമെന്നുണ്ടെങ്കിൽ പ്രേമം കൊണ്ട് അഞ്ജനം എഴുതിയ കണ്ണുകൾ വേണം. എന്നാൽ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് ഭഗവാൻ അതാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ അർജുനൻ പറയുന്നു 51ാമത്തെ ശ്ലോകത്തില്, 50ാമത്തെ ശ്ലോകം 50ാമത്തെ ശ്ലോകത്തില് സഞ്ജയൻ പറഞ്ഞു. ഇനി 53ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അതിനിടയിൽ ഭഗവാൻ പറയുന്നുണ്ട്, അർജുനൻ പറയുന്നുണ്ട് 51ല്, ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇതാനീമസ്മി സംവൃത്ത സചേത പ്രകൃതി. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷികാകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അപ്പൊ ഭഗവാനെ എന്താ പറയാ, ആ ശ്യാമസുന്ദര രൂപം കണ്ടപ്പോ അർജുനന് സന്തോഷായി, സമാധാനായി, സ്നേഹം, എന്താ പറയാ, അങ്ങനെ ആ ദ്വിജരൂപം അല്ലെ, ആ വേണു എല്ലാം പിടിച്ചിട്ടുള്ള ആ 2 കൈകളുള്ള ഭഗവാന്റെ ശാന്തസുന്ദരമായ രൂപം കണ്ടപ്പോ അർജുനന് സന്തോഷായി എന്ന് പറയാണ്. വിശ്വരൂപവും ചതുർഭുജ രൂപവും കണ്ടപ്പോഴും അർജുനന് ആ ഒരു സാധാരണ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടില്ല. അതേസമയം സാധാരണ മനുഷ്യൻ എന്ന് പറഞ്ഞത് എപ്പോഴാണ്? 2 കൈകളുള്ള രൂപം. അപ്പൊ ഭഗവാന്റെ രൂപത്തിൽ തന്നെയാണ് ഭഗവാന്റെ നമ്മള് മനുഷ്യരൂപത്തിൽ വന്നേക്കണം. അതാണ് സാധാരണ രൂപം എന്നിവിടെ എടുത്തു പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഭഗവാൻ പറയുന്നു, സുദുർദർശനമിതം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഭഗവാൻ പറയുന്നു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തിരിക്കുന്നു. ഏത് രൂപാണ്? നമ്മള് ഭഗവാന്റെ ആ വേണും ഗുണന്തം അരവിന്ദ ദളായ ദാക്ഷം ബർഹാവതംസം അസിതാംബുദ സുന്ദരാംഗം കന്ദർപ്പകോടി കമനീയ വിശേഷ ശോഭം ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി. ആ വേണു എല്ലാം പിടിച്ച് മഞ്ഞപ്പട്ട കൊടുത്ത് സുന്ദരനായിട്ട് നിൽക്കണ ആ ഭഗവാൻ വനമാലയെല്ലാം ചാർത്തി മയിൽപ്പീലിയുള്ള കിരീടെല്ലാം വച്ചിരിക്കണ ആ ഭഗവാനെ കാണണമെന്നുണ്ടെങ്കിൽ അത്ര എളുപ്പമല്ല എന്ന് ഭഗവാൻ പറയാണ്. വേറെ തപസ് കൊണ്ടോ വേദപഠനം കൊണ്ടോ തത്വചിന്തനം കൊണ്ടോ ഊഹാപോഹങ്ങൾ കൊണ്ടോ ഒന്നും നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ പ്രേമം എന്ന് പറയണ കൺമഷി കൊണ്ട് എഴുതിയ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ അത്രയും ഭക്തിയുള്ള പ്രേമത്തോടുകൂടെ നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ ഭഗവാനെ. ഹരേ കൃഷ്ണ. എന്നിട്ട് ഭഗവാൻ പറയുന്നു,
നാഹം വേദേർന്ന തപസാനദാനേന ചേച്ചിയാം ശക്യ ഏവം വിദോ ദ്രഷ്ടം ദൃഷ്ടവാനസി മാം യഥാ. തിരിച്ചും ഭഗവാൻ അതാ നമ്മളോട് പറയണത്. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. ഭഗവാൻ ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. കഷ്ടപ്പെട്ട് വേദം പഠിക്കേണ്ട ആവശ്യമില്ല, കുറെ തപസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് പിന്നെ അല്ലാണ്ട് എന്താ പറയണത്, യജ്ഞങ്ങളും കുറെ ദാനം ചെയ്യുക. നമ്മൾ പറയില്ലേ, മനുഷ്യൻ മാനവ സേവയല്ല മാധവ സേവയല്ല മാനവ സേവയാണ് വലുതെന്നാണ് ഇപ്പൊ നമ്മൾ പഠിക്കുന്നത്. അത് എങ്ങനെയാണ്? സെമസ്റ്റിക് ആയിട്ടുള്ള മതങ്ങളുള്ള ആൾക്കാർ വന്നിട്ട് നമ്മൾ അങ്ങനെ എന്താ പറയാ, ഓരോരുത്തരുടെ കർമ്മങ്ങളും അവരെ അനുഭവിച്ച് തീരണം എന്നുള്ളതാണ് നമ്മുടെ സിസ്റ്റത്തിൽ പറയുന്നത്. എന്നാൽ അവരെന്താ പറയണത്? മാനവ സേവ എന്ന് പറഞ്ഞ് എന്തുണ്ടായി? അവർക്ക് ഭക്ഷണം കൊടുക്കുക, അവർക്ക് അപ്പൊ അങ്ങനെ കുറെ കഴിയുമ്പോൾ ആൾക്കാർ അത് കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അവര് സമൂഹത്തിന് ഒരു ഭാരം പോലെയാണ്. അവരൊന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവർക്ക് ഇല്ല എന്ന് പറഞ്ഞാൽ അനാഥാലയങ്ങൾ തുറന്നു, അവിടെ കുറെ കുട്ടികളായി, കുറെ വൃദ്ധന്മാരായി, അവർക്കൊക്കെ കുറെ സാധനങ്ങൾ കൊണ്ടു കൊടുത്തു. അപ്പൊ എന്തായി? സമൂഹത്തിൽ അവരെ ശുശ്രൂഷിക്കണമെന്നും അവരെ നോക്കണം എന്നുള്ള ചിന്തകൾ എല്ലാവർക്കും മാറുന്നു. ആ ചിന്തകൾ മാറിയതുകൊണ്ടല്ലേ ഇത്ര അധികം അനാഥാലയങ്ങളെല്ലാം വരുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭഗവാനെ സേവിച്ചാൽ ഭഗവാനെ പറ്റി അറിയണ ഒരാൾക്കും ഈ വക യാതൊരു കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഭഗവാൻ എന്താ ഇവിടെ നമുക്ക് പറയുന്നത്? ഭക്ത്യാത്വനന്യയാ ശക്യ അഹമേവം വിദോ അർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ ആനന്ദം ലഭിക്കാനും അതീന്ദ്രിയമായ ഭഗവാന്റെ ശക്തികളെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഭക്തി വേണം. അത് ഭഗവാൻ നമുക്കിവിടെ പറഞ്ഞിട്ടുണ്ട്. ഭക്തി കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് എന്നെ കാണുള്ളൂ, അല്ലാണ്ട് വേറെ ഏത് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും വരില്ല എന്ന് പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ. ഭക്ത്യാതനന്യയാ ശക്യ അഹമേവം വിദോ അർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മാധവേന്ദ്രപുരികൾക്ക് ഭഗവാൻ പാല് കൊടുത്ത കഥ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മാധവേന്ദ്രപുരിയോട് പറയുന്നുണ്ട്, അവിടെ ഒരു കാടുണ്ട്, ആ കാട്ടിൽ എൻ്റെ ഒരു വിഗ്രഹം കിടക്കുന്നുണ്ട്. അത് പണ്ട് മുഗളന്മാരെ ആക്രമിച്ച സമയത്ത് പല സ്ഥലത്തായിട്ട് വിഗ്രഹങ്ങൾ ഭഗവാന്റെ വയ്ക്കുന്നുണ്ട്. അപ്പൊ അതിലൊരു വിഗ്രഹം അവിടെ കാട്ടിൽ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പറയണു, ആ വിഗ്രഹം എടുത്തിട്ട് കൊണ്ട് പ്രതിഷ്ഠിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ മാധവേന്ദ്രപുരിക്ക് ഭഗവാൻ ഇങ്ങനെ സ്വപ്നത്തിൽ പറഞ്ഞു കൊടുക്കും. അദ്ദേഹം അങ്ങനെ തന്നെ അവിടുത്തെ എന്നിട്ട് പറയണുണ്ട്, അവിടുത്തെ ഗ്രാമവാസികളെ എല്ലാവരെയും വിളിക്കുന്നത്. എന്നിട്ട് ആ ഗ്രാമവാസികളെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോയിട്ട് ഭഗവാന്റെ ആ വിഗ്രഹം എടുത്തിട്ട് അതിന് വേണ്ട അഭിഷേകം എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ആ വിഗ്രഹത്തിന് അവിടെ പ്രതിഷ്ഠിക്കുന്നത്. അപ്പോ അങ്ങനെ ഭഗവാന്റെ ഭക്തർക്ക് കാണിച്ചു കൊടുക്കാൻ കാരണം എന്താണ്? ഭഗവാന്റെ ഭക്തർ അത്ര പരിശുദ്ധമായ ഭക്തിയുള്ളവർക്ക് മാത്രമേ അത് പറ്റുള്ളൂ. എന്നിട്ട് ഭഗവാൻ ഇവിടെ നമ്മളോട് പറയണു, എന്താ പറയുന്നത്? മത്കർമ്മ ക്രീൻ മത് പരമോ മത് ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസ മാമേതി പാണ്ഡവ. എന്താ പറയുന്നത്? മത് കർമ്മ, എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക. മത് പരമ, അതായത് എന്ത് കർമ്മം നമ്മൾ ചെയ്താലും എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യണം. മത് പരമ, എന്നെ തന്നെ പരമപുരുഷനായി മനസ്സിലാക്കണം. മത് ഭക്ത, എന്നിൽ തന്നെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകണം. സംഘവർജിത എന്ന് പറയുന്നത് ഈ ഫലോദിഷ്ട കർമ്മങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതായത് ഭൗതികതയിൽ മാത്രം മുഴുകി കിടക്കുന്ന ആൾക്കാരുടെ സംഘം വർജിക്കാനാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ അതിൽ നിന്ന് മുക്തനായി കഴിഞ്ഞാൽ, അതായത് പലരും ഊഹാപോഹങ്ങള് ഇപ്പോ അതെല്ലാം പറഞ്ഞു കഴിയുമ്പോ എന്താ ഉണ്ടാവുക? നമുക്ക് ഭഗവാനുള്ള ഭക്തി കുറയും. അപ്പോ എന്താ പറയണത്? എന്നിട്ട് ഭഗവാൻ സർവഭൂതേഷു, എല്ലാ ജീവജാലങ്ങളിലും നിർവൈരഹ, ശത്രുതയില്ലാതെ ആരുണ്ടോ അവൻ എന്നെ പ്രാപിക്കുന്നു. അപ്പോ എല്ലാ ജീവജാലങ്ങളും, ഇപ്പൊ നമ്മൾ ചെയ്ത തെറ്റ്
നമ്മൾ ഏതെങ്കിലും ഒരു പശുവിനെയോ ആടിനെയോ കൊന്നാൽ തീരില്ല. കാരണം എന്താണ്ടാ, അത് വീണ്ടും ഒരു പാപമായിട്ട് മാറുകയാണല്ലേ. എത്രയോ വലിയൊരു പാപമാണ് ചെയ്യണത്. അതുപോലെ ഭഗവാൻ എന്താ പറയണത്, ഒരു ജന്തുവിനോടും നമുക്ക് ശത്രുത വരാൻ പാടില്ല. നിർവൈരഹ, ആരോടും നമുക്ക് ശത്രുത വരരുത്. അങ്ങനെ ഉള്ള ആളുകളുടെ സംഘം വർജിക്കാനാണ് ഭഗവാൻ പറഞ്ഞത്. എന്നിട്ട് ഭഗവാൻ അങ്ങനെ ആയാൽ എന്റെ ഭക്തനായിട്ട് മാറും എന്ന് പറഞ്ഞു തരിക ഭഗവാനിയുടെ. അത് ഭഗവാൻ നമുക്ക് ഒരു ഇത് പറയണത് എന്താ വെച്ചാൽ, അനാസക്തസ്യ വിഷയാൻ അനാസക്തസ്യ വിഷയാൻ യഥാർത്ഥമഹമുച്യതേ ഉഞ്ചതേ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യമുച്യതേ. നിർബന്ധ കൃഷ്ണ സംബന്ധേ, കൃഷ്ണനോട് മാത്രം നിർബന്ധപൂർവം നമ്മള് ബന്ധം വയ്ക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് യുക്ത വൈരാഗ്യമുച്യതേ, നമുക്ക് എല്ലാ കാര്യങ്ങളും വേണ്ട പോലെ മനസ്സിലാക്കിയിട്ട് അതിനോടുള്ള വൈരാഗ്യം വരണം. ഇങ്ങനെയാണെങ്കിലാണ് അനാസക്തസ്യ വിഷയാൻ, ഒരു വിഷയത്തിലും നമുക്ക് ആസക്തി ഉണ്ടാവരുത്. യഥാഹമുപയുജ്യത, അങ്ങനെ നമ്മള് ഒന്നിനോടും ബന്ധപ്പെടാണ്ട് ഭഗവാനോട് മാത്രം ചെയ്ത് ബന്ധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാന്റെ മാത്രം കാര്യങ്ങളില് നമ്മളെല്ലാ ശക്തികളും ഭഗവാന്റെ കൃഷ്ണ സേവയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്. അതായത് മത് പരമ, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യൂ, അതാണ് ഏറ്റവും വലുത്. ഭഗവാന്റെ ലോകമാണ് ഏറ്റവും വലിയ ലോകം. അങ്ങനെ ചെന്നു കഴിഞ്ഞാൽ ആ ശ്യാമസുന്ദരമായ ഭഗവാന്റെ രൂപം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ ഭഗവാൻ എന്താ പറഞ്ഞത്, എനിക്ക് വേണ്ടി കർമ്മം ചെയ്യൂ, എന്റെ ഭക്തനാവൂ. ഇവിടെ പല പ്രാവശ്യം നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നൊരു കാര്യമാണിത്. അപ്പോ നമ്മളെല്ലാവരും ഭഗവാന്റെ ഭക്തനാവാനായിട്ട് ശ്രമിക്കണം അല്ലെ. ഇവിടെ ഭഗവാൻ എന്തൊക്കെയാ പറയുന്നത്, മത് പരമ, എന്നെ തന്നെ പരമപുരുഷനായി പുരുഷാർത്ഥനായി സ്വീകരിച്ചവനായി, മത് കർമ്മകൃൻ, എന്റെ കർമ്മം ചെയ്യുന്നവനായി, മത് ഭക്ത, എന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകി, സംഘവർജിത, ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്നും മാനസികമായ ഊഹാപോഹങ്ങളുടെയും മാലിന്യത്തിൽ നിന്നും മുക്തനായ, നിർവൈരഹ, നിർവൈര സർവഭൂതേഷു, എല്ലാ ജീവജാലങ്ങളോടും ശത്രുതയില്ലാതെ ഇരിക്കുന്നതാണ് അനന്യഭക്തിയുടെ സവിശേഷതകൾ. 5 അംഗങ്ങളാണ് ഇതിൽ പറയുന്നത്. ജ്ഞാനത്തിൽ നിന്നും കർമ്മത്തിൽ നിന്നും മുക്തനായ, അസൂയയില്ലാതെ നടപ്പിലാക്കുന്ന ഏറ്റവും ശുദ്ധീകരിക്കപ്പെട്ട ഭക്തി സേവനത്തിന് മാത്രമേ ദിവ്യോത്തമ പുരുഷനെ മനസ്സിലാക്കാൻ കഴിയൂ. ഇവിടെ ആ 11 ഇത്രയും ശ്ലോകത്തിന്റെ മുഴുവനും സംക്ഷിപ്ത രൂപം പറയുന്നതാണ്. 1 തൊട്ട് 8 വരെ അർജുനന്റെ അഭ്യർത്ഥനയും വിശ്വരൂപത്തെ കുറിച്ചുള്ള കൃഷ്ണന്റെ വിവരണം. പിന്നെ സഞ്ജയൻ വിശ്വരൂപത്തിനെ കുറിച്ച് പറയുന്നു. പിന്നെ ഭഗവാൻ പറയുന്നു, ഞാൻ കാലമാവണു, എന്റെ ദൗത്യം എന്താണ്, ഇവരെ എല്ലാവരെയും ഈ അധർമ്മം ഇല്ലാണ്ടാക്കി എല്ലാവരും തിരിച്ചു കൊണ്ടുപോവാന്നുള്ളതാണ്. എന്നിട്ട് പിന്നെ ഭഗവാനെ കണ്ടപ്പോഴുള്ള അർജുനന്റെ പ്രാർത്ഥന. പിന്നെ ഭഗവാൻ അവസാനം പറയുന്നു, ശുദ്ധഭക്തന് മാത്രമേ ഭഗവാനെ ആ ശ്യാമസുന്ദര രൂപം കാണാൻ സാധിക്കൂ എന്ന് ഭഗവാൻ നമുക്കിവിടെ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ 11ാമത്തെ അധ്യായത്തിലെ 11ാമത്തെ